കോട്ടയം നാഷണൽ ബുക്ക് സ്റ്റാൾ 1968 ഒന്നാം പതിപ്പായി പ്രസിദ്ധീകരിച്ച കേരളീയ ഗ്രാമങ്ങളിലൂടെ എന്ന യാത്രാവിവരണ ഗ്രന്ഥത്തിൻ്റെ അത്ഭുതപ്പെടുത്തുന്ന വായനാനുഭവം പങ്കിടുകയാണ് ഞാൻ ഈ വീഡിയോയിലൂടെ. 54 വർഷം മുമ്പ് പ്രസിദ്ധീകരിച്ച ഈ പുസ്തകം അന്നൊരു അത്ഭുത യാത്രയാണ് വിവരിക്കുന്നത്. ഈ യാത്രാവിവരണം പുസ്തകം ആകും മുമ്പ് ജനയുഗത്തിൽ പരമ്പരയായി അന്ന് പ്രസിദ്ധീകരിച്ചിരുന്നു. ഗ്രന്ഥകാരനായ കാട്ടാക്കട ദിവാകരൻ പാറശാല മുതൽ മഞ്ചേശ്വരം വരെയുള്ള 64 ഗ്രാമങ്ങൾ സന്ദർശിച്ചുള്ള തീവ്രമായ എഴുത്താണ് ഈ പുസ്തകത്തിൽ ഉള്ളത്. ഇതിൽ പറഞ്ഞിരിക്കുന്ന ആ 64 ഗ്രാമങ്ങളും 54 വർഷം പിന്നിടുമ്പോൾ വലിയ പട്ടണങ്ങളായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. പുതിയ കാലഘട്ടത്തിൻ്റെ ജീവിത രീതികൾക്കിടയിൽ ഈ പുസ്തകം വായിക്കുമ്പോഴുള്ള അനുഭവം തീവ്രമാണ്. അന്ന് യാതൊരുവിധ അടിസ്ഥാന സൗകര്യങ്ങളും യാത്രാമാർഗങ്ങളും ഇല്ലാതിരിക്കുന്ന കാലഘട്ടത്തിൽ കാട്ടാക്കട ദിവാകരൻ എന്ന പ്രഗത്ഭനായ ലേഖകൻ നടത്തിയ നിരന്തരമായ യാത്രയും അവയുടെ തീവ്ര അനുഭവങ്ങളും ഇന്നും വായനക്കാരെ ഘടാതാകർഷിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. 1967-68 കാലഘട്ടത്തിലെ പുസ്തക നിർമ്മിതിയും അച്ചടി ശൈലിയും രചനാരീതിയും ഈ ഗ്രന്ഥത്തിൻ്റെ മറ്റൊരു പ്രത്യേകതയാണ്. ഇന്നവയൊക്കെ കാണുമ്പോഴുള്ള അത്ഭുതമാണ് ഞാനെന്ന വായനക്കാരനെ ഇത്തരത്തിലുള്ളൊരു വീഡിയോ ചെയ്യാൻ പ്രേരിപ്പിച്ചത്. പൊതുവെ ഗതാഗത സൗകര്യവും താമസ സൗകര്യവും കുറവായ പല ഗ്രാമപ്രദേശങ്ങളിലും ഒന്ന് അന്തിയുറങ്ങാൻ ഇടകിട്ടാതെ പരിങ്ങി നിന്നു പോയിട്ടുള്ള രാത്രികളെക്കുറിച്ച് ലേഖകൻ എഴുതിയിട്ടുണ്ട്. ഒന്നും വാങ്ങിക്കഴിക്കാൻ സൗകര്യമില്ലാതെ അത്താഴപ്പട്ടണി കിടക്കേണ്ടി വന്ന രാത്രികളെക്കുറിച്ചും അദ്ദേഹം വളരെ വിശദമായി വിവരിക്കുന്നു. എസ് ഗുപ്തൻ നായർ സാറാണ് ഈ പുസ്തകത്തിന് അവതാരിക എഴുതിയിരിക്കുന്നത്. ഇന്ന് പട്ടണങ്ങളുടെ സൗകര്യങ്ങളിൽ അഭിരമിക്കുമ്പോൾ ആ പഴയ ഗ്രാമങ്ങളുടെ നൈർമല്യങ്ങൾ അക്ഷരങ്ങൾ കൊണ്ട് തീർത്ത ചിത്രങ്ങളായി വായനക്കാരുടെ മുമ്പിൽ നിന്നിടുകയാണ്. ഇന്ന് മനസ്സിൽ ചിന്തിച്ചാൽ ഓടിയെത്താവുന്ന ദൂരങ്ങളായി ഈ പുസ്തകത്തിൽ പരാമർശിക്കപ്പെട്ടിട്ടുള്ള 64 ഗ്രാമങ്ങളും മാറിക്കഴിഞ്ഞു. എന്നാൽ അക്കാലഘട്ടത്തിലെ ഈ യാത്രാവിവരണം ഏറെ അത്ഭുതപ്പെടുത്തുന്ന വായനയാണ് ഇപ്പോൾ നൽകുന്നത്.